ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ഹാരിഷ് പൂക്കോടൻ. ഏവർക്കും എക്സ്പ്ലോർ യുവർ സെൽഫിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദ്ദമായ സ്വാഗതം. ഇന്ന് നമ്മൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഫാഷൻ ഡിസൈനിങ് ആൻഡ് ഗാർമെൻറ്റ് ടെക്നോളജി, FDGT. കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്ന 2 വർഷത്തെ ഫ്രീ ആയിട്ടുള്ള പഠനം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഓൺലൈൻ വഴി അപേക്ഷാ സമർപ്പണം ആരംഭിക്കുന്ന തീയതി 22/9/2022. ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കുന്ന അവസാന തീയതി 7/10/2022. കരട് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന തീയതി 11/10/2022. പരാതി സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 12/10/2022. റാങ്ക് ലിസ്റ്റും അലോട്ട്മെൻറ്റും പ്രസിദ്ധീകരിക്കുന്ന തീയതി 14/10/2022. അലോട്ട്മെൻറ്റ് പ്രകാരമുള്ള പ്രവേശനം 17/10/2022. ക്ലാസ് ആരംഭിക്കുന്ന തീയതി 19/10/2022. സ്പോട്ട് അഡ്മിഷൻ 21/10/2022 മുതൽ 30/10/2022 വരെ. ഈ ഡേറ്റുകളിൽ ചെറിയ വ്യത്യാസം, അവസാന ഡേറ്റുകൾക്ക് ചില വ്യത്യാസങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. സാധാരണ എല്ലാ വർഷവും അങ്ങനെ ഉണ്ടാവാറുണ്ട്. പക്ഷേ അത് നിങ്ങൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, അതിന് മുന്നേ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സമർപ്പിക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ഡിസൈൻ, അതായത് GIFD, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വെക്കേഷൻ പരിശീലന കേന്ദ്രമാണ്. ഇവിടെ 2 വർഷം കാലാവധിയുള്ള ഫാഷൻ ഡിസൈനിങ് ആൻഡ് ഗാർമെൻറ്റ് ടെക്നോളജി, FDGT പ്രോഗ്രാമാണ് ഇവിടെ പരിശീലിപ്പിക്കുന്നത്. വസ്ത്രനിർമ്മാണവും അലങ്കാര രൂപകൽപ്പന, വിപണനം എന്നീ മേഖലകളിൽ വിദഗ്ധരെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ദേശം. സംസ്ഥാനത്ത് ഇത്തരം 42 സർക്കാർ സ്ഥാപനങ്ങളാണുള്ളത്. കൂടാതെ ഫാഷൻ ഡിസൈനിങ് ആൻഡ് ഗാർമെൻറ്റ് ടെക്നോളജി പ്രോഗ്രാം നടത്തുന്നതിനായി സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അംഗീകാരം ലഭിച്ച 94 സ്വകാര്യ സ്ഥാപനങ്ങളും ഇത്തരം പ്രോഗ്രാം നടത്തുന്നതാണ്. സർക്കാർ സ്ഥാപനങ്ങളിൽ ഭരണപരമായ അധികാരം ജില്ലാ പഞ്ചായത്തുകളിൽ നിക്ഷിപ്തമാണ്. പ്രോഗ്രാമിൻ്റെ 2022-23 അധ്യയന വർഷത്തെ പ്രവേശനം സംബന്ധിച്ച വിശദമായ വിവരങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. വസ്ത്രരൂപകൽപ്പന, നിർമ്മാണം, അലങ്കാരം, വിപണനം ഇതൊക്കെയാണ് ഇവിടെ ഈ ഒരു കോഴ്സിൽ മുൻഗണന നൽകുന്നത്. ഇതിന് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് www.polyadmission.org/GFD എന്ന വെബ്സൈറ്റിൽ നിന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത് ഫോം ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതാണ്. അവസാന ഡേറ്റ് 7/10/2022. സർക്കാർ ഫാഷൻ ഡിസൈനിങ് ആൻഡ് ഗാർമെൻറ്റ് ടെക്നോളജി പ്രോഗ്രാം നടത്തുന്നതിനായി സാങ്കേതിക വിദ്യാഭ്യാസം അംഗീകാരം ലഭിച്ച സ്വകാര്യ സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതിനാണ് നിങ്ങൾ കൊടുക്കുന്നത് അതിനനുസരിച്ച് ലഭിക്കുക. കാരണം ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഓൺലൈൻ രജിസ്ട്രേഷനാണ്, അത് വൺ ടൈം രജിസ്ട്രേഷനാണ്. അതിൽ 100 രൂപയാണ് നിങ്ങൾക്ക് അതിൻ്റെ രജിസ്ട്രേഷൻ ഫീസ് വരുന്നത്. എന്നാൽ SC ST കാറ്റഗറിയിലുള്ള ആളുകളാണെങ്കിൽ 50 രൂപ മതി. ഇതിനുശേഷമാണ് നിങ്ങൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നത്, ഗവൺമെൻറ് ആണോ അതല്ല നിങ്ങൾക്ക് സെൽഫ് ഫിനാൻസിങ്ങിലാണ് കൊടുക്കുന്നത്. സെൽഫ് ഫിനാൻസിങ് ഗവൺമെൻറ് തമ്മിൽ ഫീസുകളിൽ നല്ല അന്തരമുണ്ട്. ഗവൺമെൻറ്റിലാണെങ്കിൽ ഫീസില്ല, ഫീസില്ല എന്നാൽ വളരെ നാമമാത്രമായ ഫീസ് മാത്രമേ ഉള്ളൂ. എന്നാൽ സെൽഫ് ഫിനാൻസിങ്ങിലാകുമ്പോൾ കുറച്ച് നല്ല വ്യത്യാസമുണ്ട് ഫീസുകളിൽ. ആ ഫീസും നമുക്ക് ഈ വീഡിയോയിൽ തന്നെ പറയാം എത്രയാണെന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ തെറ്റായ വിവരങ്ങൾ നൽകി കഴിഞ്ഞാൽ അത് നിങ്ങളെ ഒരറിയിപ്പും കൂടാതെ തന്നെ ഈ പ്രവേശന നടപടിയിൽ നിന്ന് റദ്ദാക്കുന്നതാണെന്നാണ് പറയുന്നത്. എങ്ങനെ അപേക്ഷിക്കാൻ നേരത്തെ പറഞ്ഞു, ആ വെബ്സൈറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. ആ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷകൻ്റെ ലോഗിൻ വഴി നിങ്ങൾ കുറച്ച് വിവരങ്ങൾ നൽകണം. ഒന്ന്, നിങ്ങൾ സർക്കാർ സ്ഥാപനങ്ങളിൽ അപേക്ഷയാണെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അതല്ല നേരത്തെ പറഞ്ഞ പോലെ പ്രൈവറ്റ് ആണെങ്കിൽ അതിൻ്റെ അപേക്ഷ എടുക്കുക. അങ്ങനെ 2 ഓപ്ഷനാണ് ആദ്യം തന്നെ വരുന്നത്. അപേക്ഷയിൽ ഉചിതമായ ലിങ്കുകൾ തിരഞ്ഞെടുത്ത് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഒന്നിൽ കൂടുതൽ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ഡിസൈനിങ്ങിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന അപേക്ഷകർ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് പ്രത്യേകം ഓപ്ഷനുകൾ അപേക്ഷയിൽ നൽകേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഈ പറയുന്ന സ്ഥാപനങ്ങൾ, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ എങ്ങനെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അതിന് ഓപ്ഷൻ കറക്റ്റായി നൽകേണ്ടതാണെന്ന് പറയുന്നത്. ഫാഷൻ ഡിസൈനിങ് ആൻഡ് ഗാർമെൻറ്റ് ടെക്നോളജി പ്രോഗ്രാം നടത്തുന്നതിനായി സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അംഗീകാരം ലഭിച്ച സ്വകാര്യ സ്ഥാപനങ്ങളിലെ സീറ്റുകൾ, അപ്പോൾ അതിലേക്ക് നിങ്ങൾ കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് ഫീസിൽ വ്യത്യാസം വരുമെന്നാണ്. അതുപോലെ തന്നെ പ്രോഗ്രാമിൻ്റെ കാലാവധി 2 വർഷമാണ് പ്രോഗ്രാമിൻ്റെ കാലാവധി, നേരത്തെ ഞാൻ പറഞ്ഞു. സീറ്റുകളുടെ എണ്ണം ഓരോ സ്ഥാപനത്തിലും 24 സീറ്റുകളാണ് പ്രവേശനമുള്ളത്. വ്യത്യസ്തമാണെന്ന് താഴെ പറയുന്നത്, എറണാകുളം ജില്ലയിലെ തമ്മനം, അതുപോലെ ഞാറക്കൽ, തൃശ്ശൂർ ജില്ലയിൽ തന്നെ തൃശ്ശൂരുള്ളതും, അതുപോലെ ഇരിഞ്ഞാലക്കുട, വടക്കാഞ്ചേരി, ഇവരെയൊക്കെ 2 ബാച്ചുണ്ട്. അതായത് 48 സീറ്റ് പ്രവേശനം നൽകുന്നതാണെന്ന് പറയുന്നത്. ഇനി അവിടെ ഗവൺമെൻറ് പറയുന്ന എല്ലാ രീതിയിലുള്ള റിസർവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നോർമലാണ്, അതുകൊണ്ട് അത് പറയുന്നില്ല. ഏതൊക്കെയാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുക്കുന്ന റിസർവേഷൻസ് അതെല്ലാം ഇവിടെയുണ്ട്. യോഗ്യത എന്ന് പറയുന്നത് അവർ ഇന്ത്യൻ പൗരന്മാരായിരിക്കണം. SSLC തത്തുല്യോ എഴുതി ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യതയുണ്ട്. SSLC ആണ് ഇപ്പോൾ യോഗ്യതയായിട്ട് പറയുന്നത്. ഉയർന്ന പ്രായപരിധി ഇല്ല. യൂണിഫോം ഉണ്ട്.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും യൂണിഫോം ഉണ്ട്, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കറുപ്പ് കളർ പാൻറ്റും ലാവൻഡർ കളർ ഷർട്ടും ആണ്. അതുപോലെ തന്നെ സ്കോളർഷിപ്പ് ആനുകൂല്യം പട്ടികജാതി പട്ടികവകുപ്പിൻ്റെ, അതുപോലെ എസ് സി ബി സി ഒ ഇ സി വിഭാഗത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ ആനുകൂല്യവും ലഭിക്കുന്നതാണ്. എസ് എൽ സിയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഇവിടെ അഡ്മിഷൻ ലഭിക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ഇതിനു വേണ്ടി എൻട്രൻസ് എക്സാമിനേഷനോ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ എല്ലാ ജില്ലകളിലുമുണ്ട്, കാരണം 48 എണ്ണമുണ്ടെന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ മാത്രമുള്ള ഗവൺമെൻറ്റിൽ തന്നെയുള്ള. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ജില്ലകളിലും ഇതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലകളിൽ കൊടുക്കാം, അല്ലെങ്കിൽ അടുത്തുള്ള ജില്ലകളിൽ കൊടുക്കാം, ഒന്നും കുഴപ്പമില്ല. നിങ്ങൾ എസ് എസ് എൽ സിയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് ഈ പറയുന്ന അഡ്മിഷൻ ലഭിക്കുക. അലോട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ അവിടെ എവിടെയാണ് നിങ്ങൾ കൊടുക്കുന്നത് ആ സെൻറ്ററിൽ അവർ നോട്ടീസ് ബോർഡിലായിരിക്കും അവർ പ്രസിദ്ധീകരിക്കുന്നുണ്ടായിരിക്കാം. പ്രവേശനത്തിന് വരുമ്പോൾ വിടുതൽ സർട്ടിഫിക്കറ്റ്, അതായത് നിങ്ങളുടെ ടി സി അതുപോലെ സ്വഭാവ സർട്ടിഫിക്കറ്റ് എന്നിവയൊക്കെ നിങ്ങൾ ഹാജരാക്കണം എന്നാണ് പറയുന്നത്. ജനനതിഥി തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ് അത് എസ് എൽ സി മതി. അതുപോലെ വിദ്യാഭ്യാസ യോഗ്യത അതും എസ് എൽ സി തന്നെയാണ്. അതുപോലെ തന്നെ എസ് സി ബി സി വിഭാഗത്തിൽ അവരുടെ സർട്ടിഫിക്കറ്റ് വേണം. എസ് സി എസ് ടി സംവരണത്തിലുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം തഹസീൽദാർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്ത സമുദായത്തിൽ പെട്ട ദമ്പതികൾ ആരെങ്കിലും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ പെടുന്നതാണെങ്കിൽ അതിനു വേണ്ടിയുള്ള റിസർവേഷൻ അതിനുള്ള സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ ഹാജരാക്കണം. റവന്യൂ ഉദ്യോഗസ്ഥ നൽകുന്ന സർട്ടിഫിക്കറ്റ്. അപ്പോൾ തന്നെ നിങ്ങൾ ഏതെങ്കിലും കാറ്റഗറിയിൽ അങ്ങനെ പെടുന്നുണ്ടെങ്കിൽ, നേരത്തെ പറഞ്ഞ ഫീസിൻ്റെ കാര്യത്തിലേക്ക് ഞാൻ കടക്കാൻ പോകുന്നു. പ്രവേശന ഫീസ് 115 രൂപയാണ്. അത് ഗവൺമെൻറ്റിലാണെങ്കിലും പ്രൈവറ്റിലാണെങ്കിലും സെയിമാണ്. എന്നാൽ വാർഷിക ഫീസ് ഗവൺമെൻറ്റിലാണെങ്കിൽ 190 രൂപയാണ് ഒരു വർഷം ഫീസ്, 190 രൂപ മാത്രമേ ഉള്ളൂ. അത് റവന്യൂ വിഭാഗത്തിൽ പെട്ട് കഴിഞ്ഞാൽ 115 അടച്ചാൽ മതി. പി ഡി വിഭാഗത്തിലാണെങ്കിൽ 75 രൂപ അടച്ചാൽ മതി. കോഷൻ ഡിപ്പോസിറ്റ് 300 രൂപ, എല്ലാം കൂടി 500 രൂപയിൽ ഒതുങ്ങുന്ന രീതിയിലാണ് ഫീസുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ ഒരു വർഷത്തേക്കുള്ള ഫീസിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. പിന്നെ അടുത്ത വർഷം നിങ്ങൾ അടക്കേണ്ടത് ആകെ ഈ പറയുന്ന 190 രൂപയാണ്. ദെൻ അത് പ്രൈവറ്റിലാണെങ്കിൽ പ്രവേശന ഫീസ് നേരത്തെ പറഞ്ഞ പോലെ 115 വ്യത്യാസമില്ല. പക്ഷേ ട്യൂഷൻ ഫീസ് ഓരോ വർഷവും 15,000 രൂപയാണ് പ്രൈവറ്റിൽ ട്യൂഷൻ ഫീസായിട്ട് വരുന്നത്. അപ്പോൾ അതിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് മാത്രം നിങ്ങൾ അപേക്ഷിക്കുക. 231 രൂപയാണ് പരീക്ഷ ഫീസ് ആയിട്ട് വരുന്നത് പ്രൈവറ്റിലാണെങ്കിൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫീസുമായി ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഗവൺമെൻറ്റാണ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഫീസ് സ്ട്രക്ചർ നോക്കിയ ശേഷം മാത്രം അപ്ലൈ ചെയ്യാം. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയുള്ള കൂടുതൽ വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുവാൻ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് വിട വാങ്ങുന്നു. ഞാൻ ഹാരിഷ് പൂക്കോടൻ.